കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ മാതാജി. ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശാതിരിശധാരിണി നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഇനി 17ാമത്തെ ശ്ലോകല്ലേ എടുക്കേണ്ടത്. 16ാമത്തെ ശ്ലോകം വരെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനിപ്പിച്ചത് അല്ലെ. ഹരേ കൃഷ്ണ. എന്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? ആരുമായിട്ടുള്ള സംഭാഷണം നടന്നുകൊണ്ടിരിക്കുന്നത് ഓർമ്മയുണ്ടോ? വ്യാസമഹർഷിയും വ്യാസമഹർഷിയും പിന്നെ ആരാണ് ഗുരു? നാരദ മഹർഷിയും. അപ്പൊ നാരദര് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ എന്തുകൊണ്ടാണ് ഈ ഭാഗവതം രചിക്കേണ്ടത്. അതായത് ഇതുവരെ എല്ലാ രചനകളിൽ മഹാഭാരതം വരെ രചിച്ചു കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് വ്യാസദേവർക്ക് വന്നിട്ട് തൃപ്തി വരാത്തത് എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇതിൽ എന്ത് പറഞ്ഞു? ധർമ്മ അർത്ഥ കാമ മോക്ഷ, ഇതാണ് നമ്മളുടെ 4 പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങള്. പിന്നെ അർത്ഥം എന്ന് പറയുന്നത് നമ്മളുടെ ഇക്കണോമിക്കൽ, അതായത് പൈസ ഇല്ലേ, ധനം സമ്പാദിക്കുക എന്നുള്ളത്. അതുപോലെ കാമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹപൂർത്തികള്. പിന്നെ മോക്ഷം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ വ്യക്തി ശൂന്യ രൂപത്തിൽ ഉള്ളതിനെയാണ് ഈ മോക്ഷം എന്ന് പറയുന്നത് കേട്ടോ. യഥാർത്ഥ മോക്ഷം എന്ന് പറയുന്നതാണ് ഭഗവത്ധാമത്തിൽ പോകുന്നത്. അതാണ് 5ാമത്തെ പുരുഷാർത്ഥമായിട്ട് പറയുക, പഞ്ചമ പുരുഷാർത്ഥം എന്നാണ് പറയുക. അപ്പൊ ഈ 4 കാര്യങ്ങൾ മാത്രമാണ്. ഈ പഞ്ചമ പുരുഷാർത്ഥത്തിന് ലഭിക്കാനായിട്ട് എന്ത് ചെയ്യണം? അപ്പൊ ഭഗവാനെ പറ്റി വർണ്ണിക്കണം, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് പറയണം. ഇതിനൊന്നും ആര് ഇമ്പോർട്ടൻസ് കൊടുത്തില്ല? വ്യാസദേവർ കൊടുത്തില്ല. എന്താ മഹാഭാരതം വരെയുള്ള രചനകളില്. അതുകൊണ്ടാണ് ആ തൃപ്തി കിട്ടാത്തത്. ഞാൻ ഇവർക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തുല്ലോ എന്നുള്ള ഒരു ഇത് എന്നാൽ അത് പൂർണ്ണമായിട്ടില്ല എന്നുള്ളൊരു തോന്നല് വരികയാണ് വ്യാസദേവന്. ആ തോന്നല് വരാനുള്ള കാരണം എന്താണ്? അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളുടെ ലക്ഷ്യം എന്താണ്? മനുഷ്യജീവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവത്ധാമത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പൊ ആ ഭഗവത്ധാമത്തേക്ക് എത്താനുള്ള കാര്യങ്ങൾ എന്താണ്? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം, ഭഗവാനെ കുറിച്ച് അറിയണം, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് അറിയണം, അവരെങ്ങനെയാണ് ഭക്തി ചെയ്തിരുന്നത് എന്നറിയണം. അപ്പൊ ഇതിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. പക്ഷെ എന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്? നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ എങ്ങനെ സുഖ സൗകര്യങ്ങൾ ഉണ്ടാക്കാം, നമ്മൾക്ക് എങ്ങനെ തൃപ്തി ലഭിക്കും, പക്ഷെ അത് ശാശ്വതമല്ലല്ലോ. അപ്പൊ ശരിക്കും ശാശ്വതമായിട്ടുള്ള കാര്യം എന്താണ്? ഭഗവത്ധാമത്തിലേക്ക് പോവുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ആ തൃപ്തി വരാത്തത് എന്നുള്ളതാണ് ഇതുവരെയ്ക്കും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അടുത്ത ശ്ലോകം എന്താന്ന് നമുക്ക് നോക്കാം കേട്ടോ. റിപ്പീറ്റ് ചെയ്തോളൂ ഒരുമിച്ച്. ഞാൻ പകുതിയായിട്ട് നിർത്താം. അപ്പൊ കുറച്ചും കൂടി നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാൻ എളുപ്പമാവും തോന്നുന്നു.
ശ്രമിച്ചു നോക്കാം. തെക്വാ സ്വധർമ്മം, ചൊല്ലിക്കോളൂ. തെക്വാ സ്വധർമ്മം ചരണാംബുജം ഹരേഹേ ഭജന്ന പക്വോധ പദേ തതോ യദി യത്ര ക്വ വാ ഭദ്രം അമൂച്യമൂഷ്യ കിം കോ വാ ആപ്തോ ഭജതാം സ്വധർമ്മതഃ. ഞാനൊരു തവണ ചെല്ലാം, അത് കണ്ട് നിങ്ങൾ റിപ്പീറ്റ് ചെയ്തോളൂ കേട്ടോ. തെക്വാ സ്വധർമ്മം ശരണാംബുജം ഹരേഹേ ഭജന്ന പക്വോധ പദേ തതോ യദി त्यक्त्वा स्वधर्मं चरणाम्बुजं हरे भजन्न पक्वोऽथ पदे ततो यदि वा भद्रमभूषमोक्ष्य किं को वार्ताप्तो भजतां स्वधर्मदः ഈ ശ്ലോകം വന്നിട്ട് നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. സാധാരണ ഭാഗവതത്തിൽ ബൈഹാർട്ട് ചെയ്യാൻ പറയുന്ന ഒരു ശ്ലോകമാണ്. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ജന്മാദ്യസ്യതോ, ആദ്യത്തെ 3 ശ്ലോകങ്ങൾ അല്ലേ, പ്രോജിത കൈവിതഗോത്ര, അതുപോലെ തന്നെ നിഗമകൽപ്പതരോർ, അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങൾ പോലെ ഇമ്പോർട്ടന്റ് ആയിട്ട് ബൈഹാർട്ട് ചെയ്യേണ്ട ഒരു ശ്ലോകമാണ് ഈ ശ്ലോകം എന്ന് പറയുന്നത്. തെക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേഹേ. തെക്ത്വ ഉപേക്ഷിച്ച്, സ്വധർമ്മം ഒരുവന്റെ തൊഴിൽ സംബന്ധ പ്രവൃത്തി, ചരണാംബുജം തിരുവടികൾ, ഹരേഹേ ഹരിയുടെ ഭഗവാന്റെ, ഭജൻ ഭക്തിയുടെ സേവന മാർഗത്തിൽ, അപക്വഹ അപക്വമായ, അധ എന്നതിനാൽ, പതേ അധപ്പതിക്കുന്നു, തതഹ അവിടെ നിന്ന്, യതി എങ്കിൽ, എത്ര അതിന്മേൽ, ക്വ എന്തു വിധത്തിൽ, വാ അഥവാ പരിഹാസ സൂചകമായി ഉപയോഗിച്ചിരിക്കുന്നു, അഭദ്രം പ്രതികൂലമായ, അപു സംഭവിക്കും, അമൂഷ്യ അദ്ദേഹത്തിന്റെ, കിം യാതൊന്നും, ഖ വ അർത്ഥഃ എന്ത് ലാഭം, ആപ്തഃ പ്രാപ്തമാക്കി, അഭജതാം അഭക്തരുടെയും, സ്വധർമ്മതഃ ധർമാനുസൃത കർമ്മത്തിൽ നിരതരായിരിക്കുന്നതിൽ നിന്ന്. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവത് ഭക്തിയുടെ സേവനത്തിനായി ഭൗതിക കർത്തവ്യങ്ങൾ പരിത്യജിച്ച ഒരാൾ അപക്വമായ അവസ്ഥയിലുള്ളപ്പോൾ ഒരുപക്ഷെ അധപ്പതിച്ചേക്കാം. എന്നിരുന്നാലും അയാൾ പരാജിതനാകുമെന്ന യാതൊരു ആശങ്കയും വേണ്ട. നേരെ മറിച്ച് ഒരു അഭക്തൻ സ്വധർമാനുസൃത കർമ്മത്തിൽ പൂർണ്ണ നിരതനെങ്കിലും ഫലത്തിൽ യാതൊന്നും നേടുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയണേ, ഭഗവത് ഭക്തിയുടെ സേവനത്തിനായിട്ട് അതായത് ചില ആൾക്കാരുണ്ട് അല്ലെ, എന്താണ് നമ്മളുടെ കർമ്മങ്ങൾ, ഭൗതിക കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനങ്ങൾക്കായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. കുറെ ആൾക്കാർ പൂർണ്ണമായിട്ട് ഭക്തിയുടെ സേവനം മാത്രമായിട്ട്. ഇപ്പൊ നമ്മൾക്ക് കാണാം, നമ്മളുടെ അമ്പലങ്ങളിലൊക്കെ വിസ്കോണ്ടൊക്കെ കണ്ടു കഴിഞ്ഞാല് അപ്പൊ എന്താണ് അവര് എന്താണ് ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സന്യാസിയായിട്ട്, ഒരു ബ്രഹ്മചാരിയായിട്ട് അമ്പലത്തിൽ വന്ന് താമസിച്ചുകൊണ്ട് ഭഗവാന്റെ എന്താണ് കൃഷ്ണാവബോധം എല്ലാവരിലും എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തുന്നത് അല്ലെ. അപ്പോ അതുപോലെ അപ്പൊ അവരെന്താ ചെയ്യുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു അച്ഛനും അമ്മയും നോക്കുന്ന കാര്യങ്ങളോ, അല്ലെങ്കിൽ തന്റെ ഫാമിലിയിൽ ബാക്കിയുള്ള സിബ്ലിങ്സിനെയോ, അതായത് തന്റെ സഹോദരങ്ങളെ സംരക്ഷിക്കുന്ന കാര്യങ്ങളോ, അല്ലെങ്കിൽ തനിക്കൊരു ഫാമിലി ഉണ്ടെങ്കിൽ ആ ഫാമിലി ഉപേക്ഷിച്ച് വരുന്ന ആൾക്കാരും ഉണ്ടാവാം. അപ്പൊ അവരെ സംരക്ഷിക്കുന്ന കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നില്ല. അതിന് പകരം എന്താണ്, അതിനേക്കാളിലും മേലെയുള്ള കർമ്മമായിട്ടുള്ള ഭക്തി സേവനത്തിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം വരുന്നത്. അപ്പൊ എന്താ ഉണ്ടാകുന്നത്, പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് വീണ്ടും എന്താ പറയാ, ഈ ഭൗതിക ആൾക്കാർ ബന്ധങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് അവർ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം പൂർണ്ണമായിട്ട് നിറവേറ്റാൻ സാധിക്കാതെ, ഭക്തി സേവനങ്ങൾ പൂർണ്ണമായും ചെയ്യാൻ സാധിക്കാതെ അവർ വീണ്ടും ഭൗതിക കാര്യങ്ങൾ, വീണ്ടും ഒരു ജോലിക്ക് പോകാൻ തുടങ്ങി, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അവര് വന്നേക്കാം, അതിന് അധപ്പതിച്ചേക്കാം. എന്നിരുന്നാലും അയാൾ പരാജിതനാകും. എന്നാലും എന്താ പറയുന്നത്, അങ്ങനെ ഒരു തവണ ഭക്തി സേവനത്തിനായിട്ട് നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി ഇറങ്ങി തിരിച്ച ഒരാളാണെങ്കിൽ അതിനുശേഷം ഏതെങ്കിലും കാരണവശാൽ ചീത്ത കൂട്ടുകെട്ടുകൊണ്ടോ എന്തെങ്കിലും കൊണ്ട് അവരതിൽ നിന്ന് അധപ്പതിച്ച് വീണ്ടും ഒരു ഭൗതിക ലെവലിൽ വന്നു കഴിഞ്ഞാൽ കൂടി സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, ഭഗവാൻ രണ്ടാമതൊരു ചാൻസ് തരും
എന്നുള്ളതാണ് പറയുന്നത്. നേരെ മറിച്ചോ ഒരു അഭക്തനാണ്, ഇപ്പൊ നമ്മള് എല്ലാ കാര്യങ്ങളും അതായത് നമ്മുടെ ഫാമിലിയെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചിലപ്പോ ഈ സോഷ്യൽ സർവീസ് വരെ അങ്ങനത്തെ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾക്ക് കാണുന്ന വ്യക്തികൾ ഉണ്ടാവാം. ചില ആൾക്കാര് അവർ പൂർണ്ണരാണ്, അത്രയും വലിയ ആൾക്കാര്, അവരെല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നു, അവർ വരുമ്പോഴേക്കും എല്ലാവരും അവരെ കാലിൽ വീഴുന്നു. ആ ലെവലുള്ള കുറെ ആൾക്കാർ നമ്മൾ കാണാൻ പറ്റും നമ്മുടെ സൊസൈറ്റിയിൽ. പക്ഷെ അവരൊന്നും ഭക്തന്മാരല്ല, അല്ലെങ്കിൽ ഭഗവാൻ സമർപ്പിച്ചിട്ടല്ല ഇതൊന്നും ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. വീണ്ടും ജന്മ മൃത്യു ചേരാവ്യാധി ഈ സൈക്കിൾ തന്നെ അവര് ഓടിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഭാവാർത്ഥത്തിൽ പ്രഭുപാദ് പറയണേന്ന് നോക്കാം. ഭാവാർത്ഥം ചില പ്രഭുപാദ് കി ജയ്. മാനവരാശിയുടെ കർത്തവ്യങ്ങൾ അസംഖ്യങ്ങളാണ്. ഓരോ വ്യക്തിയും തന്റെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സമൂഹം, രാജ്യം, മനുഷ്യവർഗം, മറ്റു ജീവജാലങ്ങൾ, ദേവന്മാർ തുടങ്ങിയവരോട് മാത്രമല്ല, മഹാതത്വചിന്തകന്മാർ, കവികൾ, ശാസ്ത്രജ്ഞന്മാർ തുടങ്ങിയവരോടും കർത്തവ്യബദ്ധരാണ്. ഇപ്പൊ എന്താ, നമ്മൾക്ക് ഒരുപാട് കർത്തവ്യങ്ങളുണ്ട്. ഇപ്പൊ എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ് അല്ലെ. എല്ലാവർക്കും എന്താണ് നമ്മുടെ മാതാപിതാക്കള്, അച്ഛന്റെയും അമ്മയുടെയും കാര്യങ്ങൾ നമ്മൾ നോക്കണം. അവർക്കൊക്കെ വയസ്സായിട്ടുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ എന്താ വേണ്ടേ നോക്കി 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 നമ്മൾ ചെയ്തു കൊടുക്കണം അല്ലെ. അത് നമ്മുടെ ഒരു മക്കളുടെ ഡ്യൂട്ടിയാണ്. അതുപോലെ കുടുംബാംഗങ്ങൾ ഉണ്ടാവും. നമ്മുടെ ഭാര്യയും ഭർത്താവാണെങ്കിൽ കുട്ടികളുണ്ട്, ഒരു ഭാര്യയാണെങ്കിൽ ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കണം, ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കണം. അതുപോലെ ചിലപ്പോ സഹോദരങ്ങൾ ഉണ്ടാവും വീട്ടിൽ, അവരുടെ കാര്യങ്ങൾ നോക്കണം. പിന്നെ സമൂഹത്തിനോട് നമ്മൾക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. സമൂഹത്തിനോടുള്ള റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു ടീച്ചറാണെന്ന് വെക്കും, നമ്മൾ പ്രൊഫഷണലി ഒരു ടീച്ചറാണെന്ന് വെക്കും. അപ്പൊ ഒരു ടീച്ചറാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കുട്ടികളെ എങ്ങനെ നന്നായി കൊണ്ടുവരണം, അതൊരു സാമൂഹ്യ ബാധ്യതയാണ് അല്ലെ. നമ്മളുടെ മക്കളല്ല, പക്ഷെ മറ്റുള്ളവരുടെ മക്കളാണെങ്കിലും നമ്മളുടെ അടുത്ത് പഠിക്കാൻ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവർ എന്തിനു വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് അവർക്ക് ചെയ്തു കൊടുക്കണം, അവരെ ആ ലെവലിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. അതിന് ഓരോരുത്തർക്കും, ഒരു ലോയർ ആണെങ്കിൽ, ഒരു വക്കീലാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ചുമതലകൾ ഉണ്ടാവും അല്ലെ. ഒരു എഞ്ചിനീയർ ആണെങ്കിൽ, ഒരു കോൺട്രാക്ടർ ആണെങ്കിൽ, ഏതൊരാളുടെ എടുത്തു കഴിഞ്ഞാലും അവർക്ക് സമൂഹത്തിനോടൊരു പ്രതിബദ്ധതയുണ്ട്. ഇപ്പോൾ ഒരു റോഡൊക്കെ കോൺട്രാക്ട് എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ, അവർക്ക് ആ റോഡ് എങ്ങനെയുണ്ടാവണം, അതിൽ പോകുന്ന ആൾക്കാർക്ക് ഒരു അപകടം പറ്റാതെ അവർ സേഫ് ആയിട്ട് അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തണം എന്നുള്ളതായിരിക്കണം അവരുടെ ഒരു ഇതല്ലേ ബോധം, സാമൂഹ്യ ബോധം എന്ന് പറയുന്നത്. അതാണ് സമൂഹത്തോടുള്ള കടപ്പാട് എന്ന് പറയുന്നത്. രാജ്യത്തിനോട്, അപ്പൊ രാജ്യത്തിനോട് എല്ലാവരും പറയേണ്ട കാര്യമില്ല അല്ലെ. നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് തന്നെ ഉള്ളിലൊരു എന്താ പറയാ പാട്രിയോട്ടിസം എന്ന് പറയുന്ന എല്ലാവരുടെ ഉള്ളിലുള്ളതാണ്. അപ്പൊ നമ്മുടെ രാജ്യം, അപ്പൊ മറ്റുള്ള രാജ്യങ്ങളെക്കാൾ മേലെ നമ്മളുടെ രാജ്യം വരണം, നമ്മുടെ രാജ്യം മുന്നിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. അതിനു വേണ്ടിയുള്ള ഒരു പ്രയത്നം. അതുപോലെ മനുഷ്യവർഗങ്ങൾക്ക് ഒട്ടാകെ എല്ലാ മനുഷ്യരും നന്നായിരിക്കണം എന്നുള്ള പോലെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു കഷ്ടപ്പാടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സേവനങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം അല്ലെ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. മറ്റു ജീവജാലങ്ങൾ, ദേവന്മാർ തുടങ്ങിയവരോട് മാത്രമല്ല, മഹാതത്വചിന്തകൻ, ദേവന്മാരോട് എന്താ നമ്മളുടെ ഡ്യൂട്ടി? ദേവന്മാരാണ് നമ്മൾക്ക് എല്ലാം തരുന്നത്. നമ്മുടെ ഓക്സിജൻ മുതൽ കൊണ്ട് വെള്ളം, വായു എല്ലാം എന്താണ്, ഇതിന്റെ എല്ലാം ചുമതല ഭഗവാൻ ആരെ ഏൽപ്പിച്ചിരിക്കുന്ന പറയുന്നത്? ഓരോ ദേവതമാരെ. ഇത്രയും നമ്മുടെ കണ്ണിന്റെ ആ പീലി ഉണ്ടല്ലോ, കൺപോള ഉണ്ടല്ലോ, അത് തുറക്കണത് പോലും ഒരു ദേവന്റെ അനുഗ്രഹം, അതിനും കൂടി ഒരു ദേവന്റെ റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഓരോ കാര്യങ്ങളും നമ്മൾ വളരെ മൈന്യൂട്ടായിട്ട് നമുക്ക് തോന്നുന്ന ഓരോ കാര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നടക്കുന്നത്. ഭഗവാൻ റെസ്പോൺസിബിൾ ആക്കിയിട്ടുള്ള ദേവതമാരുടെ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് നടക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ദേവന്മാരോടുള്ള റെസ്പോൺസിബിലിറ്റി എന്താണ്? നമ്മൾക്ക് അവർ ഇതൊക്കെ തരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും യജ്ഞങ്ങൾ ചെയ്യണം അല്ലെ. അതാണ്. അപ്പൊ ആ ദേവന്മാർ അതാണ് നമ്മൾക്ക് ഇപ്പൊ ഭഗവത്ഗീതയിൽ നമ്മൾ എന്ത് പഠിച്ചു? എല്ലാ ദേവന്മാർക്കും വേണ്ടിയുള്ള യജ്ഞം നമ്മൾ എന്തായിട്ട് ചെയ്യുക? വിഷ്ണുവിനുള്ള യജ്ഞമായിട്ട് ചെയ്യുക. അപ്പൊ എല്ലാ ദേവന്മാരും പ്രീതിപ്പെടും നമ്മളോട് പറഞ്ഞു അല്ലെ. മഹാതത്വചിന്തകന്മാർ, കവികൾ, ശാസ്ത്രജ്ഞന്മാർ തുടങ്ങിയവരോട് കർത്തവ്യബദ്ധരാണ്. അവിധ സർവ കർത്തവ്യങ്ങളെയും പരിത്യജിച്ച് ഒരുവന് ഭഗവത് സേവനത്തിൽ അഭയം പ്രാപിക്കാമെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം ഈ ഡ്യൂട്ടി, അപ്പൊ ഒരു ഡോക്ടർ ആവാം, എഞ്ചിനീയർ ആവാം, ഒരു ടീച്ചർ ആവാം, ഒരു ലോയർ ആവാം, ആ ജോലികളൊക്കെ നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട്, നമ്മളുടെ വീട്ടുകാരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട്, ഒരു ബ്രഹ്മചാരി ആയിക്കൊണ്ട് ഒരു ഭക്തി സേവനം ചെയ്യുക എന്നുള്ള ആ ഒരു ലക്ഷ്യം മാത്രമായിട്ട് ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. നമ്മളെ കുറേ സാമൂഹ്യ സംഘടനകളുണ്ട് അല്ലെ, ആത്മീയ സംഘടനകളിൽ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിനു വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച ആൾക്കാർ, ഒരുപാട് പ്രായമൊന്നും ആയിട്ടുണ്ടാവില്ല, പക്ഷെ ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്രകാരം പ്രവർത്തിക്കുകയും ഭഗവത് ഭക്തിയുടെ സേവന നിർവഹണം സഫലമാക്കുകയും ചെയ്താൽ അത് തീർച്ചയായും ഉചിതവും ശ്രേഷ്ഠവുമാണ്. അത് വളരെ നല്ല കാര്യമാണ് എന്നാണ് പറയുന്നത്.
എന്നാൽ ചിലപ്പോഴൊക്കെ ചില താൽക്കാലിക വികാര താരല്യങ്ങളുടെ പ്രേരണയാൽ ഭഗവത് സേവനത്തിലായി സ്വയം സമർപ്പിക്കുന്നവർ ക്രമേണ മറ്റനേകവിധ കാരണങ്ങളാൽ അഭികാമ്യമല്ലാത്ത സംസർഗം നിമിത്തം ഭഗവത് സേവന പാതയിൽ നിന്ന് വ്യതിചലിച്ച് അത് പതിക്കുന്നു. പക്ഷെ എന്നാലും ചില ആൾക്കാര്, ഇപ്പൊ നമ്മൾ ചോട്ട ഹരിദാസ്, ജൂനിയർ ഹരിദാസ് എന്ന് പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ സേവകനെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ. അദ്ദേഹം എന്താണ്, ഒരുപാട് നല്ല ഭക്തനായിരുന്നു, ശുദ്ധഭക്തനാണ്, ബ്രഹ്മചാരിയാണ്, വളരെ യങ്ങാണ്. ഏതോ ഒരു സ്ത്രീയെ കണ്ടപ്പോ ഒരു നല്ല ഭംഗിയുണ്ടല്ലോ, ആ ഒരു സൗന്ദര്യം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ആകർഷണം തോന്നി. അതുപോലും തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയത്. അപ്പൊ അങ്ങനെ ചിലവർക്ക് ചില സമയത്ത് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റാം എന്നാണ് പറയുന്നത്. നമ്മൾ വില്വമംഗലം ഠാക്കൂറിനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ. അവരൊക്കെ ഭയങ്കര ഭക്തന്മാരായിരുന്നു. എന്നിട്ട് ചിന്താമണി നല്ല ഒരു വേശ്യ സ്ത്രീയുമായിട്ടുള്ള സമ്പർക്കം മൂലം അത്രയും ഒഴുകി പോയിരിക്കുകയായിരുന്നു. അപ്പൊ എന്നിട്ട് ഇത്രയും അച്ഛന്റെ ശ്രാദ്ധത്തിന്റെ അന്ന് പോലും എന്താണ് അവിടേക്ക് പോവാതിരിക്കാൻ കഴിയില്ല. അപ്പൊ അന്ന് പെരുമഴയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ആ സ്ത്രീയെ കാണാൻ വേണ്ടി പുറപ്പെടാണ്. അവര് പോലും, ചിന്താമണി പോലും വിചാരിക്കുന്നില്ല അന്ന് വില്വമംഗലം ഠാക്കൂർ വരുമെന്ന്. പക്ഷെ ഇങ്ങേരെന്ത് ചെയ്യുന്നു, പോവുകയാണ്. പോകുമ്പോ എന്തുണ്ടാവുന്നു, പുഴയില് അത്രയും വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചൊഴുകിക്കൊണ്ടിരിക്കുകയാണ്, കറണ്ട് ഇല്ല. അന്നൊക്കെ റാന്തൽ വിളക്കിന്റെ ഒക്കെ ഇതിലാണല്ലോ. അപ്പൊ ഈ മഴയത്തും കാറ്റത്തൊക്കെ വിളക്ക് കത്തിക്കാന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ അവസാനം ഇരുട്ടില് തപ്പി തടഞ്ഞ് ആ പുഴ കടക്കണം, പുഴയുടെ അപ്പുറത്താണ് അവരുടെ വീട്. അപ്പൊ എന്താ ചെയ്യുന്നത്, കിട്ടിയ ഒരു തടി കഷ്ണത്തുമ്മ പിടിച്ച് കിടന്നുകൊണ്ട് അവര് പോവാണ് ഇതായിട്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവര് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് വാതിൽ തട്ടി അവർ തുറന്നു നോക്കുമ്പോ എന്തായിരുന്നു അയാൾ വന്ന തടി എന്ന് പറയുന്നത്, ഒരു എന്താ പറയുന്നത്, ഒരു മൃതശരീരമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ കയറാണ് എന്ന് വിചാരിച്ചത് പാമ്പായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ അത്രയും പോലും അന്ധമായിട്ടുള്ള ആ ഒരു ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാവുക എന്ന് പറയാം. അപ്പൊ ഇതൊക്കെ പക്ഷെ എന്നിട്ട് പോലും വില്വമംഗലം ഠാക്കൂറിന് ഭഗവാൻ അതിൽ നിന്ന് രക്ഷിച്ചു. ചിന്താമണിയാണ് പറയുന്നത്, ഈ എന്നോട് കാണിക്കുന്ന ആകർഷണം ഭഗവാനോട് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒരു മോക്ഷം പ്രാപിച്ചിട്ടുണ്ടാവും എന്ന് പറയാണ്. അതിൽ നിന്ന് ഒരു ബോധം വരുന്നിട്ട് വില്വമംഗലം ഠാക്കൂർ അവിടെ നിന്ന് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. വീണ്ടും എന്താണ്, ഇതൊക്കെ കഴിഞ്ഞെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് വീട് വിട്ടിറങ്ങി സന്യാസ ജീവിതം നയിക്കണം എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് വരുമ്പോഴും എന്താ വരുന്നത്, അദ്ദേഹം അവിടെ ഒരു ബ്രാഹ്മണന്റെ ഭാര്യയെ കണ്ട് മോഹിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പ കുറ്റബോധം എന്താണ്, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കുറ്റബോധം വന്നു കഴിഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഒരു സൂചി വാങ്ങിച്ചുകൊണ്ട് തന്റെ 2 കണ്ണുകൾ, ഈ കണ്ണുകളാണ് എന്റെ എല്ലാ അധപ്പതനത്തിനും കാരണം എന്ന് പറഞ്ഞിട്ട് കണ്ണ് കുത്തി പൊട്ടിക്കുകയാണ് ചെയ്യുന്നത് വില്വമംഗലം ഠാക്കൂർ. അവസാനം ആരാണ്, ഭഗവാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത്. ഭഗവാൻ കൂടെ നിന്നുകൊണ്ട്. ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. നമ്മൾ എത്ര തെറ്റ് പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഭഗവാന്റെ അപ്പൊ അങ്ങനെ ഭക്തിയുടെ സേവനത്തിനായിട്ട് സമർപ്പിക്കുന്ന ആൾക്കാർക്ക് തെറ്റ് പറ്റി കഴിഞ്ഞാലും ഭഗവാൻ ഒരു 2ാമത്തെ ചാൻസ് കൊടുക്കും എന്നുള്ളതാണ് പറയുന്നത്. ചരിത്രത്തിൽ ഇപ്രകാരമുള്ള നിരവധി ദൃഷ്ടാന്തങ്ങളുമുണ്ട്. ഒരു കലമാനോട് തോന്നിയ അതിരേകമായ ആസക്തി നിമിത്തം ഭരത മഹാരാജാവിന് കലമാനായി ജന്മമെടുക്കേണ്ടി വന്നു. മൃത്യു ആസന്നമായ സമയത്ത് അദ്ദേഹം ഈ കലമാനെ സ്മരിച്ചു. അവണ്ണം അടുത്ത ജന്മത്തിൽ ഒരു കലമാനായി ജന്മം ലഭിച്ചുവെങ്കിലും അദ്ദേഹത്തിന് പൂർവ്വജന്മ സ്മരണയുണ്ടായിരുന്നു. അതുപോലെ അപ്പൊ എന്താണ് ഇത് അറിയാലേ, ഭരത മഹാരാജാവിന്റെ കാര്യം എല്ലാവർക്കും അറിയണതാണ്, ഭഗവത്ഗീത പഠിച്ച ഓരോരുത്തർക്കും അറിയാം. എന്താ ഉണ്ടാവുന്നത്, ആ മാൻകുട്ടി, ഒരു പേടയിൽ നിന്ന് മാൻകുട്ടി വരുമ്പോഴേക്കും അത് ചത്തുപോവാണ്. വേടനെ പേടിച്ച് ഓടി വന്ന ഒരു മാനാണ് തള്ളമാന്. അപ്പൊ ഈ മാൻകുട്ടിയോടുള്ള സഹതാപം, അയ്യോ അതിന് ഒന്നും ആവരുത് എന്നുള്ളത് കൊണ്ട് അവിടേക്ക് ആശ്രമത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ പരിചരിച്ചുകൊണ്ട് പൂർണ്ണമായും അതിൽ മുഴുകുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ കുറിച്ച് മറന്നു പോകുന്ന ലെവലിലെത്തുകയാണ് ചെയ്യുന്നത്. ഇത്രയും ഭാവാ സ്റ്റേജിൽ എത്തിയിട്ടുള്ള രാജാവായിരുന്നു ആര്, ഭരത മഹാരാജാവ്. അതിനാൽ എന്താണ്, മരണശേഷം എന്തായിട്ട് ജനിച്ചു, മാനായിട്ട് ജനിക്കേണ്ടി വന്നു. പക്ഷെ വീണ്ടും ഭഗവാൻ ഒരു ജന്മം കൊടുത്തു ജഡഭരതനായിട്ട്. അതിൽ കൂടെ മോക്ഷം ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു തവണ അധപ്പതിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തീർച്ചയായിട്ടും ആ എന്താ പറയാ, നമ്മളുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളെ ഭഗവത്ധാമത്തിലേക്ക് കൊണ്ടുവരാനുള്ള അടുത്തൊരു ജന്മത്തിൽ അതിനുള്ള വഴി വെക്കും എന്നുള്ളതാണ്. അതേപോലെ ഭഗവാന്റെ ശിവന്റെ പാദങ്ങളിൽ അപരാധം പ്രവർത്തിച്ചതിനാൽ ചിത്രകേതു അധപ്പതിച്ചു. ചിത്രകേതുവിന്റെ കഥ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും അല്ലെ. ചിത്രകേതു മഹാരാജാവ് എന്താണ് ചെയ്തത്, അദ്ദേഹം മുമ്പിലത്തെ കഥകളൊന്നും പറയാനുള്ള സമയമില്ല. അപ്പൊ ചിത്രകേതു എന്താ ചെയ്തിരുന്നത്, അദ്ദേഹത്തിന്റെ വിമാനത്തിലാണ് എല്ലായിടത്തും സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ശുദ്ധ ഭക്തനാണ് ചിത്രകേതു. അപ്പൊ ചിത്രകേതു ആരെയാണ് കാണുന്നത്, ശിവപാർവതിമാരാണ്. അവര് എന്താ ചെയ്യുന്നത്, ഭൂതഗണങ്ങളെ എല്ലാം മുന്നിലെത്തിക്കൊണ്ട് ഇത് ഭഗവൻ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ വേദങ്ങളുടെ സാരം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ ചിരിക്കുകയാണ് ചിത്രകേതു ഇത് കാണുമ്പോൾ. വേദസാരം പറഞ്ഞു കൊടുക്കുന്ന
ശിവദേവൻ എന്താ ചെയ്തിരിക്കുന്നത്? പാർവതി ദേവിയെ മടിയിൽ വെച്ചിരിക്കുകയാണ്. എന്താണ് തന്റെ ഭാര്യയെ മടിയിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്. എത്ര അത് കാണുമ്പോൾ ശരിക്കും ഓക്വേർഡ് ആയിട്ടാണുള്ളത് എന്നുള്ള പോലെ ഒരു ചിരി ചിരിക്കുകയാണ്. അപ്പൊ ഇത് കാണുമ്പോൾ ശിവദേവനൊന്നും തോന്നുന്നില്ല. കാരണം ചിത്രകേതു ശുദ്ധഭക്തനാണ്. അതൊരു തമാശ രൂപത്തിലാണ് അത് ചെയ്യണത് എന്നുള്ളത് അവർക്ക് അത് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് പക്ഷെ ആരാണ് പാർവതി ദേവിക്ക് ഒരുപാട് ഇത് വരെയാണ്. പറയും ഇദ്ദേഹമാണോ എല്ലാവരും, അതാണ് അത്രയും ബ്രഹ്മചാരിയാണല്ലോ ശരിക്കും പറഞ്ഞ ശിവദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മള് ബ്രഹ്മചാരിയുടെ ഒരു മൂർത്തിഭാവമായിട്ടാണ് ശിവദേവനെ പറയുക അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരാളെ ഇങ്ങനെ അവഹേളിക്കാനായിട്ട് പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി ദേവി ശപിക്കുകയാണ്. അടുത്ത ജന്മത്തില് അസുരജന്മം ഉണ്ടാവട്ടെ, എന്നിട്ടാണ് വൃത്രാസുരനായിട്ട് ജനിക്കുന്നത് ചിത്രകേതു. പക്ഷെ ചിത്രകേതു അതിനെ പൂർണ്ണമായിട്ടും സന്തോഷത്തോടു കൂടിയിട്ട് എനിക്ക് തെറ്റുപറ്റി, ഞാനത് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ഇത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ശുദ്ധഭക്തന്മാര് ശാപം ലഭിച്ചാലും എന്താ പറയുന്നത്, വരം ലഭിച്ചാലും അനുഗ്രഹം ലഭിച്ചാലും ഒരുപോലെ കാണാനായിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഇവിടെ അതപ്പതിക്കാൻ സാധ്യത ശിവന്റെ പാദത്തിൽ എന്നാൽ ഇവയൊന്നും വകവയ്ക്കാതെ അതപ്പതിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഭഗവത് സേവനത്തിലൂടെ ഭഗവാന്റെ പാദകമലങ്ങളിൽ അഭയം തേടുക തന്നെ വേണമെന്ന് ഇവിടെ ദൃഢമായി പ്രസ്താവിക്കുന്നു. എന്തെന്നാൽ ഭക്തിയുടെ സേവനത്തിലെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുടെ നിർവഹണത്തിൽ വീഴ്ച വരുത്തി ഒരുവൻ അതപ്പതിച്ചാലും ഭഗവാന്റെ പാദകമലങ്ങളെ അയാൾ ഒരിക്കലും വിസ്മരിക്കുകയില്ല. ഒരിക്കൽ ഭഗവത് ഭക്തി യുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടാൽ പിന്നെ ഏത് സാഹചര്യത്തിലും ആ വ്യക്തി ഭഗവത് സേവനം തുടരും. അതാണ് ഒരു തവണ ഭഗവാന്റെ ആ രുചി അറിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് ഇപ്പോഴും ഒരു അത്രയും നല്ലൊരു ഭക്ഷണം കഴിച്ച് നല്ല രുചിയോടുകൂടി ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും എപ്പോഴും അതിന്റെ ഓർമ്മയാണ് ഉണ്ടാവുക അല്ലെ. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ആ പാദകമലങ്ങളുടെ ആ രുചി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എപ്പോഴും ഭഗവാന്റെ സ്മരണ വന്നുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ഒരിക്കൽ ഭഗവത് പിന്നെ ഏത് സാഹചര്യത്തിലും ആ വ്യക്തി ഭഗവത് സേവനം തുടരും. ഹരേ കൃഷ്ണ. ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ, ലെവൽ 1 ക്ലാസ്സിൽ കയറുന്ന സമയമായി. ഓക്കെ മാതാജി. നാമമാത്രമായ ഭഗവത് ഭക്തി സേവനത്തിൽ പോലും അത്യന്തം വിപത്കരമായ അവസ്ഥയിൽ നിന്നും ഒരാളെ രക്ഷിക്കുമെന്ന് ഭഗവത്ഗീതയിൽ അരുളി ചെയ്തിരിക്കുന്നു. ചരിത്രത്തിൽ അത്തരം ദൃഷ്ടാന്തങ്ങൾക്ക് നിരവധി മാതൃകളുണ്ട്. അവയിലൊന്ന് അജാമിളനാകുന്നു. ബാല്യകാലത്ത് ഭക്തനായ അജാമിളൻ യുവാവായപ്പോൾ അത് പതിച്ചു. എന്നിരുന്നിട്ടും അന്ത്യനിമിഷത്തിൽ അജാമിളൻ ഭഗവാനാൽ ഉദ്ധരിക്കപ്പെട്ടു. അപ്പൊ ഇവിടെ എന്താ അജാമിളന്റെ സ്റ്റോറിയാണ് പറയുന്നത്. അജാമിളൻ എന്താണ്? അജാമിളന്റെ സ്റ്റോറി എല്ലാവർക്കും അറിയണ്ടാവും അല്ലെ. അജാമിളൻ എന്താ പറ്റിയത്? 20 വയസ്സ് വരെ അജാമിളൻ ശുദ്ധഭക്തനായിരുന്നു. പക്ഷെ എന്ത് സംഭവിക്കുന്നു? അദ്ദേഹം എന്തിന്റെ ഒരു ഇതുപോലെ തന്നെയാണ് ഒരു അതില് ഭഗവത് പൂജയ്ക്ക് വേണ്ടിയിട്ട് പൂക്കൾ ഇറക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ കാട്ടും പ്രദേശങ്ങളിലൊക്കെയാണ് ഇവരുടെ ജീവിതങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ആ കാട്ടില് പോയി പൂ പറിക്കാനായിട്ട് നിൽക്കുമ്പോൾ എന്താ കാണുന്നത്? ഒരു സ്ത്രീ വന്നു കഴിഞ്ഞിട്ട് ഒരു പുരുഷനുമായിട്ട് ആലിംഗനം ചെയ്ത് നിൽക്കുന്നത് കാണുകയാണ്. ആ സ്ത്രീ ആണെങ്കിൽ അതീവ സുന്ദരിയാണ്. ആ സ്ത്രീയിൽ ആകർഷണമാവാണ് ചെയ്യുന്നത്. മറക്കാൻ സാധിക്കുന്നില്ല. എന്നിട്ട് അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുക അവരൊരു വേശ്യാവൃത്തി ചെയ്യുന്ന ഒരു സ്ത്രീയാണെന്ന്. എന്നിട്ട് അവരെ സമീപിച്ചുകൊണ്ട് തന്റെ കൂടെ വരാനായിട്ട് പറയുകയാണ്. അപ്പൊ അവര് പറയുന്ന കണ്ടീഷൻ എന്താണെന്നുണ്ടെങ്കിൽ എന്നെ സന്തോഷമായിട്ട് വെക്കണം, ഞാൻ പറയുന്ന കണ്ടീഷനൊക്കെ നിങ്ങൾ അനുസരിക്കണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ എനിക്ക് വിരോധമില്ല എന്ന് പറയുകയാണ്. അപ്പൊ അങ്ങനെ വന്നിട്ട് അജാമിളെ കൂട്ടി, ശരിക്കും അജാമിളിന്റെ ഭാര്യയുണ്ട്, അമ്മയുണ്ട്, എന്നിട്ടും കൂട്ടിയിട്ട് വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവസാനം ആ സങ്കടത്തിൽ അവരമ്മയും ഭാര്യയൊക്കെ മരിച്ചു പോകുന്നുണ്ട്. മരിച്ചിട്ട് അജാമിളൻ ആ സ്ത്രീയെ വെച്ചുകൊണ്ട് ജീവിതം നടത്താണ്. അതിനുശേഷം ചെയ്യാത്ത ഇതില്ല. ചൂതുകളി അങ്ങനത്തെ എന്താണ്, മോഷണം വരയ്ക്കും, മറ്റുള്ളവർ പ്ലണ്ടറിങ് എന്നൊക്കെ പറയില്ലേ, അവര് കയ്യിൽ നിന്നൊക്കെ തട്ടിപ്പറിക്കേണ്ടി വരികയാണ്. എന്താണ്, ഇവര് നന്നായി കുടിക്കും, അതിനുള്ള കാര്യങ്ങളൊക്കെ അവരുടെ സുഖ സൗകര്യങ്ങൾ, മാംസാഹാരം ഇതൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് കുട്ടികൾ ഉണ്ടായിട്ട് വയസ്സാം കാലത്ത് അജാമിളുണ്ടാവും ഒരു കുട്ടി ഉണ്ടാവുകയാണ്. ആ കുട്ടിക്ക് നാരായണൻ എന്ന് പേരിടുകയാണ്. അപ്പം ഒരുപാട് വയസ്സായിട്ടുണ്ട്, 80 വയസ്സൊക്കെ കഴിഞ്ഞ ഒരു അവസ്ഥയിലാണ് അജാമിള ഉള്ളത്. ഈ കുട്ടിക്ക് 2-2.5 വയസ്സേ ഉള്ളൂ ആ സമയത്ത്. അപ്പൊ മരണാസന്നനായിട്ട് കിടക്കുമ്പോ ആരാ വരുന്നത്? യമദൂതന്മാർ വരാണ്. യമദൂതന്മാർ വരുമ്പോ അജാമിളിന് മനസ്സിലാവുന്നുണ്ട് മരണം അടുത്തു എന്നുള്ളത്. മനസ്സിലാവുമ്പോ ഉടനെ തന്നെ കുട്ടിയോടുള്ള ആ വാത്സല്യം മൂലം നാരായണ നാരായണ എന്ന് വിളിക്കുകയാണ്. അപ്പൊ ആ നാരായണ എന്നുള്ള വിളി കൊണ്ട് തന്നെ ഭഗവാൻ അതിനെ മകനായിട്ട് വിളിച്ചത് ആയിട്ട് എടുക്കാതെ എന്നെ വിളിച്ചതാണ് അജാമിളൻ എന്നുള്ളത് ആ ഒരു അനുഗ്രഹം കൊടുത്തുകൊണ്ട്. കാരണം 20 വയസ്സ് വരെയും അത്രയും നന്നായിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്തിരുന്ന ഒരാളായിരുന്നു അജാമിളൻ. അത് കാരണം എന്ത് ചെയ്യുന്നു? വിഷ്ണുദൂതന്മാരെ പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് യമദൂതന്മാരെ അവിടെ നിന്ന് പറഞ്ഞയച്ചുകൊണ്ട് ഒരു അനുഗ്രഹം കൊടുക്കുകയാണ്, രണ്ടാമതൊരു ചാൻസ് കൊടുക്കുകയാണ് ഭക്തി സേവനം. അപ്പം ഉണരും അജാമിളൻ. ഇത്ര കാലം ഞാൻ എങ്ങനെയാണ് എൻ്റെ ലൈഫ് നശിപ്പിച്ചത്, 20 വയസ്സ് വരെ ഞാൻ എത്ര ശുദ്ധ ഭക്തനായിരുന്നു എന്നുള്ളത്. എന്നിട്ട് പിന്നെ ഇവിടെ ഹരിദ്വാർ അവിടെ പോയി അവിടെ തപസ് ഇരുന്നുകൊണ്ട്, അതായത് ഭഗവാനെ ധ്യാനിച്ചിരുന്നു കൊണ്ട്
ഭഗവത് സന്നിധിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലെന്താ പറയുന്നുണ്ടെങ്കിൽ ഈ ശ്ലോകം എന്താ നമ്മൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ, ഭക്തി ചെയ്താൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഹരേ കൃഷ്ണ മന്ത്രം നിങ്ങൾ ജപിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഭഗവാനോട് ഭക്തി തോന്നിയിട്ടുണ്ടെങ്കിൽ, ഭഗവാനാണ് നമ്മളുടെ എല്ലാത്തിന്റെയും ഉറവിടം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, തീർച്ചയായും എന്ത് തെറ്റ് വന്നു കഴിഞ്ഞാലും ഭഗവാൻ അതിനുള്ള ഒരു പരിഹാരവും നമ്മൾക്ക് തരും. നമ്മളെ തിരിച്ച് ഭഗവത് അമൃതത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു വഴി നമ്മൾക്ക് തരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്നാൽ അത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ്, എന്തായാലും നമുക്കൊരു സെക്കൻഡ് ചാൻസ് കിട്ടും. അത് കാരണം കൊണ്ട് നമുക്ക് എന്തും തെറ്റ് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള ഒരു മനോഭാവത്തിൽ അതിനെ എടുക്കുകയല്ല വേണ്ടത്. അപ്പൊ പൂർണ്ണ ഭക്തനായി തീരാനുള്ള ഒരു ശ്രമം നമ്മളുടെ സൈഡിൽ നിന്ന് ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഈ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട ശ്ലോകം ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഇതായിട്ട് പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഇനി ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാനുള്ള സമയമുണ്ടോ? ശ്ലോകം 18. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ തസ്യൈവ ഹേതോഹോ. ചൊല്ലിക്കോളൂ. ന ലഭ്യതേ യത് ഭ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവത് അന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസാ. തസ്യ അതിനു വേണ്ടി, ഏവ മാത്രം, ഹേതു ഉദ്ദേശ്യം, ഒരു മിനിറ്റ് കേട്ടോ, പ്രയതേത ഉദ്യമിക്കണം, കോവിദഃ ദാർശനികമായ പ്രവണതയുള്ള ഒരുവൻ, ത അല്ല, ലഭ്യതേ ലഭിക്കില്ല, യത് എന്ത്, ഭ്രമദാം ചുറ്റി സഞ്ചരിക്കുന്നു, ഉപരി അധഃ മുകളിൽ നിന്നും താഴേക്ക്, തത് ആ ലഭ്യതേ നേടാൻ കഴിയുന്നു, ദുഃഖവത് ക്ലേശങ്ങളെ പോലെ, അന്യതഃ പൂർവകർമ്മ ഫലമായി, സുഖം ഇന്ദ്രിയ ആസ്വാദനം, കാലേന കാലഗതി അനുസരിച്ച്, സർവത്ര എല്ലായിടത്തും, ഗഭീര സൂക്ഷ്മ, രംഖസ പുരോഗതി. വിവർത്തനം, സോറി, എത്രാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കിയിരുന്നത്? 18. ഇതല്ലേ? വിവർത്തനം. ശ്രീല പ്രഭുപാദ് ജയ്. യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവരും ദാർശനിക മനച്ചായ്വുള്ളവരുമായ വ്യക്തികൾ അത്യുന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽ അത്യന്തം താഴ്ന്ന ഗ്രഹമായ പാതാള ലോകം വരെ പര്യടനം ചെയ്താൽ പോലും ലഭ്യമല്ലാത്ത ആ പരമോത്തിഷ്ട ലക്ഷ്യത്തെ പ്രാപ്തമാക്കാൻ മാത്രമായി യത്നിക്കണം. ഇന്ദ്രിയ ആസ്വാദനത്തിൽ നിന്ന് ലഭ്യമാകുന്ന സന്തോഷത്തെ സംബന്ധിച്ചിടത്തോളം നാം ആഗ്രഹിക്കാത്ത ക്ലേശങ്ങൾ കാലഗതി അനുസരിച്ച് താനെ വന്നു ചേരുന്നത് പോലെ ആ സന്തോഷവും അതിന്റെ സമയത്ത് നമ്മൾക്ക് വന്നു ചേരും. അപ്പൊ ഇവിടെ എന്താ പറയണത്? യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് എന്താ ഇപ്പൊ ഇതിൽ പറഞ്ഞ പോലെ നമ്മളുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് 14 ഗ്രഹങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു. അതിന്റെ ഇടയിലുള്ള ഒരു ഗ്രഹമായിട്ടുള്ള ഭൂലോകത്തിലാണ് നമ്മളുള്ളത്. നമ്മളെ മേലെയുള്ളത് എന്താണ്? ഉയർന്ന ഗ്രഹങ്ങളാണ്, അല്ലെങ്കിൽ സ്വർഗ്ഗലോകങ്ങൾ എന്നൊക്കെ പറയുന്നത് ഗ്രഹങ്ങളാണ് നമ്മുടെ മേലെയുള്ളത്. താഴെയുള്ളത് പാതാള ലോകങ്ങളാണ്, അസുര സ്വഭാവമുള്ള ആൾക്കാരുടെ ലോകങ്ങളിലാണ് താഴെയുള്ളത്. അപ്പൊ ഇതിൽ വന്നിട്ട് ഏറ്റവും മേലെയുള്ളത് എന്ന് പറയുന്നത് ബ്രഹ്മാവിരിക്കുന്ന ആ ബ്രഹ്മലോകമാണ്. അപ്പൊ ബ്രഹ്മലോകം മുതൽ ഏറ്റവും അവസാനമുള്ളത് ഏതാണ്? പാതാളം. നമ്മള് ഹെൽ എന്ന് പറയില്ലേ, നരകം എന്ന് പറയില്ലേ, അതാണ് പാതാളം. അപ്പൊ ആ ബ്രഹ്മലോകം മുതൽ പാതാള ലോകം വരെ നമ്മൾ യാത്ര ചെയ്താൽ പോലും നമ്മൾക്ക് ലഭിക്കാത്ത ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. അത് ഈ ഭൗതിക ലോകത്തിന് മേലെയാണ്. അതിന് മേലെ വിരജാ നദിക്ക് മേലെയാണ് അതുള്ളത്. അപ്പൊ ഭൗതിക ലോകത്തിനും ആത്മീയ ലോകത്തിനും ഇടയിലാണ് ഈ വിരജാ നദി ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് മേലെ നമ്മൾ പോയി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളെയൊക്കെ എവിടെ എത്താൻ പറ്റുള്ളൂ? ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുള്ളൂ, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അതായത് വൈകുണ്ഠ ലോകങ്ങളും ഗോലോക വൃന്ദാവനും അടങ്ങുന്ന ആ ലോകം. അതിൽ ശിവലോകം എന്ന് പറയുന്നത് ആത്മീയ ലോകത്തിലും ഈ ഭൗതിക ലോകത്തിലും പകുതി പകുതിയായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഈ പൂർണ്ണ പ്രളയം വന്നു കഴിഞ്ഞാലും ശിവലോകം നശിക്കുന്നില്ല എന്നാണ് പറയുന്നത്, ബാക്കി എല്ലാം നശിക്കും എന്നുള്ളതാണ്. അപ്പോ ആ ലക്ഷ്യത്തെ അപ്പൊ നമ്മൾക്ക് എന്താ വേണ്ടത്? നമ്മൾ എന്തിനു വേണ്ടിയാണ് യത്നിക്കേണ്ടത്?
നമ്മൾക്ക് ഈ ജന്മം, മൃത്യു, ഈ അസുഖങ്ങൾ, ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടണം അല്ലേ? അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മൾ നോക്കേണ്ടത്. അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം? ആത്മീയ ലോകത്ത് പോകണം. ഈ ബ്രഹ്മലോകം തൊട്ട് പാതാള ലോകം വരെ അങ്ങോട്ടും ഇങ്ങോട്ട് ചുറ്റി നടന്നിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. അത് ജയന്റ് വീൽ ഇങ്ങനെ ചുറ്റണം മാതിരി. അപ്പൊ എന്ത് വേണം? ഇന്ദ്രിയാസ്വാദനത്തിൽ നിന്ന് ലഭ്യമാകുന്ന സന്തോഷത്തെ സംബന്ധിച്ചിടത്തോളം നാം ആഗ്രഹിക്കാത്ത ക്ലേശങ്ങൾ കാലഗതി അനുസരിച്ച് താനേ വന്നു ചേരും. അത് നമ്മൾക്ക് എന്തൊരു സന്തോഷം ഉണ്ടെങ്കിലും അതിനുശേഷം ഒരു ദുഃഖം വരുന്നുണ്ട് അല്ലെ? ദുഃഖമില്ലാത്ത ആൾക്കാരുണ്ടോ? ഇല്ല. അപ്പൊ ക്ലേശങ്ങളുണ്ട്. അപ്പൊ ക്ലേശങ്ങളില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് നമുക്ക് വേണ്ടത്. അശാശ്വതമായിട്ടുള്ള സന്തോഷമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ എന്ത് വേണം? ഇതിൽ നിന്ന് നമ്മൾക്ക് മേലേക്ക് പോകാനുള്ള വഴിയാണ് നമ്മൾ നോക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ഒരു പാരഗ്രാഫ് എടുത്തിട്ട് നമുക്ക് നിർത്താം കേട്ടോ. നാനാവിധങ്ങളായ ഉദ്യമങ്ങളാൽ ഏറ്റവും അധികം ഇന്ദ്രിയാസ്വാദനം ആർജിക്കുന്നതിനായി ഓരോ വ്യക്തിയും പരിശ്രമിക്കുകയാണ്. കച്ചവടം, വ്യവസായം, സാമ്പത്തിക പുരോഗതി, രാഷ്ട്രീയ പരമാധികാരം തുടങ്ങിയവയിൽ ചിലർ വ്യാപൃതരായിരിക്കുന്നു. മറ്റു ചിലർ സന്തോഷഭരിതമായ അടുത്ത ജന്മത്തിനായി, ഉന്നത ഗ്രഹപ്രാപ്തിക്കായി സത്കർമ്മങ്ങളിൽ നിരതരായിരിക്കുന്നു. സോമരസപാനത്താൽ ആധിക്യമായ ഇന്ദ്രിയാസ്വാദനത്തിന് യോഗ്യരാണ് ചന്ദ്രലോകവാസികൾ എന്നും പിതൃലോകം ശ്രേഷ്ഠമായ ദാനധർമ്മങ്ങളിൽ പ്രാപ്തമാകുന്നു എന്നും ഈ ഭാഗത്തുള്ളത് നമുക്ക് പറഞ്ഞിട്ട് പോവാം. അപ്പൊ കച്ചവടം, വ്യവസായം, സാമ്പത്തിക പുരോഗതി, രാഷ്ട്രീയ പരമാധികാരം, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. എന്താണ്? നമ്മുടെ ബിസിനസ്സിൽ ഏറ്റവും മേലെത്തണം. അതുപോലെ തന്നെ വ്യവസായങ്ങള്, സാമ്പത്തിക പുരോഗതി, നമ്മൾ ഏറ്റവും വലിയ ധനികനാകണം. പിന്നെ എന്താ വേണ്ടത്? ചിലർക്ക് എന്താണ്? പൊളിറ്റിക്കൽ, ഞാൻ പ്രൈം മിനിസ്റ്റർ ആവണം, ഞാൻ പ്രധാനമന്ത്രി ആവണം, അല്ലെങ്കിൽ ഇന്ന പൊസിഷൻ കിട്ടണം, പ്രസിഡന്റ് ആവണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെയാണ് അല്ലെ? പലർക്കും പല ലെവലിലാണ് നമ്മൾക്ക് മേലേക്ക് പോകണം എന്നുള്ള ആഗ്രഹങ്ങൾ വരുന്നത്. ചിലർക്ക് എന്താണ്? ഏറ്റവും നല്ല കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ട് ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനാവണം എന്നായിരിക്കാം. അപ്പൊ മറ്റു ചിലർ സന്തോഷഭരിതമായ അടുത്ത ജന്മത്തിനായി. അപ്പൊ എന്ത് വേണം? ചിലവർ എന്താ വിചാരിക്കുന്നത്? ഇതിനേക്കാളൊക്കെ കുറച്ചും കൂടി വിവരമുള്ള ആൾക്കാരാണ് ഈ പറയുന്ന ആൾക്കാർ കേട്ടോ. അവരെന്താ വിചാരിക്കുക? നമ്മൾക്ക് ഈ ഇവിടെ എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും സുഖമാണ് സ്വർഗ്ഗലോകങ്ങളിൽ, മേലത്തെ ലോകങ്ങളിൽ പോയി കഴിഞ്ഞാൽ. മേലേക്ക് പോകുന്നതോറും നമ്മുടെ സുഖ സൗകര്യങ്ങൾ കൂടിയാണ് വരിക. ബ്രഹ്മലോകത്തിൽ ഏറ്റവും ഏതാണ്ട് സ്വർഗ്ഗതുല്യമായിട്ടുള്ള ഒരു ജീവിതമാണ് ബ്രഹ്മലോകം എന്നാണ് പറയുന്നത്. അപ്പൊ അവിടേക്ക് പോവാനായിട്ട് എന്ത് ചെയ്യും? സത്കർമ്മങ്ങൾ. അപ്പൊ നമ്മൾ പുണ്യകർമ്മങ്ങൾ നിറയെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾക്ക് മേലത്തെ ജന്മങ്ങളിൽ പോകാൻ പറ്റും. അതാണ് ഈ പരോപകാരങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുണ്യങ്ങൾ ഒരുപാട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സംഭാവനകൾ കൊടുക്കുന്നു, മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ, വൃദ്ധരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ എന്ത് കിട്ടും? പുണ്യങ്ങൾ ഒരുപാട് ചേരുന്ന കാരണം കൊണ്ട് അവർക്ക് മേലത്തെ ലോകങ്ങളിലേക്ക് പോവാം. പക്ഷെ എന്താണ്? ആ പുണ്യങ്ങൾ കഴിഞ്ഞാൽ ഇവിടെ തന്നെ വരണം കേട്ടോ. അത് വേറെ കാര്യം. അപ്പൊ ഇനി ചന്ദ്രലോകത്തിൽ പോയി കഴിഞ്ഞാൽ എന്താണ്? സോമരസപാനം. നമ്മുടെ ഇപ്പൊ മദ്യം കുടിച്ചു കഴിഞ്ഞിട്ട് കുറച്ചു നേരം നമ്മള് മത്ത് പിടിച്ച് മാറി നടക്കുന്നുണ്ടല്ലോ, അവിടെ അതിനേക്കാളും അതീവ അമൃതമാരിയാണ് അത്രേ അവിടുത്തെ ഈ ചന്ദ്രലോകം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് ചന്ദ്രലോകം. ഇനി പിതൃലോകോ ശ്രേഷ്ഠമായ ദാനധർമാദികളിലാണ് പ്രാപ്തമാകുന്നത് എന്ന് പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ അങ്ങനെയാണ്. അപ്പൊ എങ്ങനെയാ? അപ്പൊ ഇന്ദ്രിയാസ്വാദനത്തിന് നിർദ്ദിഷ്ടമായിട്ടുള്ള പദ്ധതികളുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ഭാഗങ്ങൾ നമ്മൾ നാളെ നോക്കാം കേട്ടോ. സമയമായി. ഹരേ കൃഷ്ണ. നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഇതിനെ ബാക്കി ഭാഗം നമുക്ക് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.